ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ലാൻഡ്മാർക്ക് കമ്പനിയുടെ ഒരു പോർട്ടബിൾ സ്പീക്കറാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പം ഈ സ്പീക്കർ ഇത്രയും കളേഴ്സിൽ ഒരു 5 കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഇന്ന് കിട്ടിയിരിക്കുന്ന മോഡൽ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് കളറാണ്. ഇതിൻ്റെ ബ്ലൂടൂത്ത് കോഡ് വരുമ്പോൾ ഏകദേശം ബ്ലൂടൂത്ത് കോഡ് എന്ന് പറയുന്നത് LM BT49FM എന്ന് പറഞ്ഞ ഈ കോഡാണ് നമുക്ക് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാനുള്ളത്. ഇതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്താൽ ജസ്റ്റ് ഒന്ന് വായിക്കുക എന്നുള്ളതാണ്. എങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. സംഭവം കംപ്ലീറ്റ് വയർലെസ് ആണ്. പിന്നെ 3 വാട്ട് ഔട്ടും വരുന്നുണ്ട്. നമുക്ക് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അതിന് മുമ്പായിട്ട് ജസ്റ്റ് കുറച്ച് ഫീച്ചറും കൂടെ പറയാനുണ്ട്. ഇതിൽ നമുക്ക് TF കാർഡ് ഉപയോഗിച്ച് നമുക്ക് പാട്ട് കേൾക്കാൻ കഴിയും. പിന്നെ USB കണക്ട് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. പിന്നെ FM റേഡിയോ നമുക്ക് കിട്ടുന്നുണ്ട്. ആൻറ്റിന കണക്ട് ചെയ്താൽ FM റേഡിയോ നമുക്ക് ഇതിൽ കിട്ടും. പിന്നെ നമുക്ക് ഈ കാറിലൊക്കെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്ന കണക്ക് തന്നെ നമുക്ക് കോള് വിളിക്കാനായിട്ട് കഴിയും. പിന്നെ അത്യാവശ്യം നല്ലൊരു ബാറ്ററി ലൈഫും വരുന്നുണ്ട്. പിന്നെ നമുക്ക് USB വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ബോക്സ് ചെയ്യുമ്പോൾ ആദ്യം ഒരു ചെറിയൊരു പെട്ടി വരും. പെട്ടിയിൽ വലിയ കാര്യമായിട്ടൊന്നും എഴുതിയിട്ടില്ല. ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഈ പെട്ടി തുറക്കുമ്പോഴത്തേക്ക് ആദ്യം നമുക്ക് സ്പീക്കറും പിന്നെ ഒരു ചെറിയ ഒരു സംഭവം, ചെറിയ പെട്ടിയും പിന്നെ നമുക്ക് സ്പീക്കറും വരുന്നുണ്ട്. നമുക്ക് വേണ്ട, അത് പോയി. ഇത്രയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് സ്പീക്കർ ലാസ്റ്റ് അൺബോക്സ് ചെയ്യാം, നോക്കാം. ഇതാണ് ആ ചെറിയ കൂട്. ഇതിനകത്ത് നമുക്ക് 3 സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഒരു ഡേറ്റ കേബിളും ഒരു ഓക്സ് കേബിളും ഒരു യൂസർ മാനുവലും കിട്ടുന്നുണ്ട്. റെഗുലർ ഓക്സ് കേബിള്. നമ്മളെ യൂസർ മാനുവലിനകത്ത് വലിയ ഇൻഫർമേഷൻ ഒന്നുമില്ല. ഇത് 1 ഇയർ വാറൻറ്റി ഉണ്ട്. വാറൻറ്റിയിൽ കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് യൂസ് ചെയ്യാന്നുള്ളതും കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ സ്പീക്കർ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനമാണ്. അടിയിൽ നല്ല ഗ്രിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് തന്നെ നമുക്ക് 4 സ്വിച്ച് വരുന്നുണ്ട്. ടോട്ടൽ 5 സ്വിച്ചാണ് ഈ സ്പീക്കറിൽ നമുക്ക് കിട്ടുന്നത്. ഒരു പവറിൻ്റെ സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പോസ് ചെയ്യാനും ഇത് കോൾ അറ്റൻഡ് ചെയ്യാനും ഇത് ഫോർവേഡും ബിഹൈൻഡും പോകാനുള്ളതും കൊടുത്തിട്ടുണ്ട്. ബാക്ക് ലൈറ്റ് വരുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഒരു ചെറിയ ലൈറ്റ് വരുന്നുണ്ട്. പവർ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്സിൻ്റെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ TF കാർഡ് ഇൻസ്റ്റാർട്ട് ചെയ്യാനും പിന്നെ USB ആയിട്ടും ചെറിയൊരു പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓൺ ചെയ്യുമ്പം എന്നിട്ട് ലൈറ്റ് ഇങ്ങനെ കത്തും. നമുക്ക് നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു മ്യൂസിക് ടെസ്റ്റും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ വരുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.